ഇന്ന് സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനം. 1988 ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി യോഗത്തിലാണ് ഓസോൺ പാളി സംരക്ഷണ ദിനമായി പ്രഖ്യാപിച്ചത്. ഓസോൺ പാളി സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും ലോക ജനതയെ അറിവുള്ളവരാക്കുക എന്നതാണ് ഈ ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. ഓസോൺ എന്നത് ഓക്സിജൻ്റെ ഒരു വകഭേദമാണ്. എന്നാൽ ഓക്സിജനിൽ നിന്നും വ്യത്യസ്തമായി ഓസോൺ ഒരു വിഷവാതകം ആണ്. അന്തരീക്ഷത്തിൻ്റെ താഴ്ന്ന നിലയിലുള്ള ഓസോൺ ജന്തുക്കളിലെ ശ്വസനാവസ്ഥയ്ക്ക് ഹാനികരമായ വാതകമാണ്. അന്തരീക്ഷത്തിൻ്റെ മുകൾ തട്ടിൽ കാണുന്ന ഓസോൺ സൂര്യപ്രകാശത്തിൽ അടങ്ങിയിരിക്കുന്ന അൾട്രാ വയലറ്റ് രശ്മികൾ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തുന്നത് തടയുന്നു. ജീവികൾക്ക് നാശമുണ്ടാകുന്ന കിരണങ്ങളാണ് അൾട്രാ വയലറ്റ് കിരണങ്ങൾ. ഇവ ഭൂമിയിലെത്തിയാൽ മാരക രോഗങ്ങൾക്ക് കാരണമാകും. അതുപോലെ കാർഷിക വിളകൾ, മറ്റു ചെടികൾ ഇവയുടെ ഉൽപ്പാദന ക്ഷമത കുറയ്ക്കുകയും ചെയ്യുന്നു. ഇന്ന് ഭൂമി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഓസോൺ ശോഷണം. മനുഷ്യർ ഉൽപ്പാദിപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന രാസവസ്തുക്കളാണ് ഈ ജീവൽ സംരക്ഷണ കവചത്തിന് ക്ഷതമേൽപ്പിക്കുന്നത്. റെഫ്രിജറേറ്റർ, എയർ കണ്ടീഷണർ, കീടനാശിനി, വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ, ചപ്പുചവറുകൾ കത്തുമ്പോഴുണ്ടാകുന്ന വാതകം, ഇവയെല്ലാം ഓസോൺ പാളിക്ക് ക്ഷതമുണ്ടാകുവാൻ കാരണമാകുന്നു. ഓസോൺ പാളിക്ക് ക്ഷതം സംഭവിച്ചാൽ ഈ ശക്തി കൂടിയ അൾട്രാ വയലറ്റ് കിരണങ്ങൾ ഭൂമിയിലെത്തുകയും മനുഷ്യരിൽ മാരകമായ രോഗങ്ങൾക്കും മനുഷ്യരുടെ രോഗപ്രതിരോധ ശേഷി തകർക്കുന്നതിനും കാരണമാകുന്നു. ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ അടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കഴിവതും കുറയ്ക്കുക. നിങ്ങളുടെ ചുറ്റുപാടിൽ ധാരാളം മരങ്ങൾ നട്ടുപിടിപ്പിക്കുക. AC, റെഫ്രിജറേറ്റർ എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. പരിസ്ഥിതി സൗഹൃദ പൊതുഗതാഗത രീതികൾ ഉപയോഗിക്കുക. എന്നീ മാർഗങ്ങൾ സ്വീകരിക്കുക വഴി ഓസോൺ ശോഷണം നമുക്കൊരു പരിധിവരെ ഇല്ലാതാക്കാം. ഈ വർഷത്തെ ഓസോൺ ദിനമുദ്രാവാക്യം: ഓസോൺ നമ്മുടെ ജീവിതത്തിന്. ഈ മുദ്രാവാക്യം കുഞ്ഞുങ്ങളായ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ കുട്ടികളായ നിങ്ങളാണ് നാളത്തെ തലമുറകൾ. നല്ല ഒരു തലമുറ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ജീവിതം സുരക്ഷിതമായിരിക്കും. ജീവിതം സുരക്ഷിതമാകണമെങ്കിൽ പ്രകൃതിയെ സംരക്ഷിക്കണം. പ്രകൃതിയെ സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഭൂമിയിൽ ജീവൻ നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് കുട്ടികളായ നിങ്ങൾ ഓരോരുത്തരും പ്രകൃതിയെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക.